ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ആലപ്പി ബോട്ട് ഹൗസിൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണ്. നമ്മളതിൽ പോയത് എങ്ങനെയാണ്, അവിടുത്തെ ഫുഡ് എങ്ങനെയാണ്, അവിടുത്തെ ഡീറ്റെയിൽസ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഞങ്ങളിത് ബുക്ക് ചെയ്തത് എന്ന് പറയണ ഓൾറെഡി കുറേ അവരുടെ സൈറ്റിലൊക്കെ പോയി നോക്കി, അങ്ങനെ പിന്നെ നേരിട്ട് വന്ന് നോക്കിയിട്ടൊക്കെയാണ് ബുക്ക് ചെയ്തത്. അവരാദ്യം വാട്സപ്പിലൂടെ നമുക്ക് കുറേ ഫോട്ടോസൊക്കെ അയച്ചു തന്നിരുന്നു ബോട്ട് ഹൗസിൻ്റെ. പിന്നെ നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഫോട്ടോസിൽ കാണുന്ന പോലെ തന്നെയാണോ അവർ അതിൻ്റെ ഉള്ളിലൊക്കെ ക്രിയേറ്റ് ചെയ്തിരിക്കണം നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഡയറക്റ്റായിട്ട് പോയിട്ട് ഞങ്ങളുടെ ഒരു കസിൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ആ കുഴപ്പമില്ല, നല്ലൊരു ബോട്ട് ഹൗസാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് ബുക്ക് ചെയ്തു. മൂന്ന് ഫാമിലിക്കാണ്, മൂന്ന് റൂമും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ അറൈവ് ചെയ്തപ്പോൾ തന്നെ ബോട്ട് ഹൗസിൻ്റെ ഒരാൾ വന്നിട്ട് ഞങ്ങളുടെ ലഗേജൊക്കെ വാങ്ങി. പിന്നെ നമ്മുടെ കാറൊക്കെ പാർക്ക് ചെയ്യാൻ വേറൊരു സ്ഥലമാണ്. അപ്പോൾ കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇങ്ങോട്ട് വരണം. വന്നിട്ട് ലഗേജൊക്കെ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും എടുത്തു വയ്ക്കാനൊക്കെ. അപ്പോൾ ഇതാണ് ബോട്ട് ഹൗസിൻ്റെ ഫ്രണ്ടിൽ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, ഫസ്റ്റ് വന്ന ഉടനെ നമുക്കൊരു വെൽക്കം ഡ്രിങ്ക് ഒക്കെ തരും. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ടാണ് ആദ്യത്തെ നമ്മുടെ ബെഡ്റൂം, ഒരു ഫാമിലി ബെഡ്റൂം. നന്നായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നല്ല ക്ലീൻ ആയിരുന്നു കേട്ടോ. ഉള്ളിൽ ഫുള്ള് വുഡാണ്, നല്ല പോളിഷ് ചെയ്ത് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതും എ സി റൂമാണ്. അപ്പോൾ ഒരു മൂന്ന് പേർക്ക് കിടക്കാൻ പറ്റും കേട്ടോ ഈ ബെഡിൽ. അത്യാവശ്യം നല്ല വലിയ ബെഡാണ്. പിന്നെ ബാത്റൂമിൽ സോപ്പ് മാത്രം അവർ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നല്ല ക്ലീൻ ആയിരുന്നു കേട്ടോ ടോയ്ലറ്റൊക്കെ. പിന്നെ റൂമിൽ ഫാനും ഉണ്ട്, എ സി ഉണ്ട്. നമ്മൾ കയറിയപ്പോൾ തന്നെ ഒരു ഡൈനിങ് ടേബിൾ ഉണ്ടായിരുന്നു ഫ്രണ്ടിൽ. അപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് നമുക്ക് ഫുഡൊക്കെ കഴിക്കുക. പിന്നെ ഇവിടെയാണ് അവരൊരു വാഷ് ബേസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഒരു ബെഡ്റൂം കൂടി ഉണ്ട് താഴെ, അതും വലിപ്പമുള്ള മൂന്ന് പേർക്ക് കിടക്കാവുന്ന സെയിം സൈസ് തന്നെയാണ്. നമ്മൾ ആ ഫസ്റ്റ് ബെഡ്റൂമിൽ കണ്ട അതേ ബെഡ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി ബെഡൊക്കെ കണ്ടപ്പോൾ. നല്ല അത്യാവശ്യം നല്ല വലിയ ബെഡൊക്കെയാണ്, സ്പേസ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ വന്നത് കിച്ചണിലേക്കാണ്. ഏറ്റവും ബാക്കിലായിട്ടാണ് കിച്ചൺ, ബോട്ടിൻ്റെ ഏറ്റവും ബാക്കിലാണ് കിച്ചൺ. അപ്പോൾ അതിൽ കിച്ചണിൽ കുക്കും ഉണ്ട്, പിന്നെ നമുക്ക് വേണമെങ്കിൽ കുക്ക് ചെയ്യാം. അവർ ഓൾറെഡി എല്ലാ സാധനങ്ങളും എല്ലാം വാങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ കിച്ചണിൽ എന്തൊക്കെ വേണം അതെല്ലാം ഇതിലിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കുക്കിങ്ങിനെ കുറിച്ച് ആലോചിക്കുകയേ വേണ്ട, അവർ കുക്ക് ചെയ്യും, നമുക്ക് തരും. നമ്മൾ എന്ത് പറഞ്ഞാലും അവർ കുക്ക് ചെയ്ത് തരും. അല്ലയെന്ന് പറഞ്ഞാൽ അവരുടെ മെനു എന്താണോ അതിനനുസരിച്ച് അവരത് ഉണ്ടാക്കി തരും. അപ്പോൾ ഇതാണ് ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഡൈനിങ് ടേബിള്. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിക്കാം ഉള്ളതൊക്കെ. പിന്നെ നമുക്കിനി മേലെ കൂടി പോയി നോക്കാം. നല്ല ഭംഗിയുണ്ട്, അതിൻ്റെ സ്റ്റെപ്സൊക്കെ എല്ലാം ഞാൻ പറഞ്ഞില്ലേ വുഡ് കൊണ്ടാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സൈഡിലൊരു സീറ്റ് ഉണ്ട്, അതിലിരുന്ന് നമുക്കിങ്ങനെ വ്യൂ ഒക്കെ കാണാം. പിന്നെ മേലെയും എ സി ആണ്, ഫാനും ഉണ്ട്. സത്യം പറഞ്ഞാൽ എ സിയുടെയും ഫാനിൻ്റെയും ഒന്നും ആവശ്യം ഞങ്ങൾക്ക് തോന്നിയതേയില്ല, അത്ര നല്ല കാറ്റായിരുന്നു. പിന്നെ മേലെ തന്നെ നല്ല ഒരു ഹാളും ഉണ്ട്, അതിൽ നമുക്ക് വേണ്ട ഇരിക്കാനുള്ള ഒരു സോഫ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ചെറിയ ബാൽക്കണി പോലെ നമുക്കൊരു വ്യൂ ഏരിയ ഉണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് അപ്പുറത്തുള്ള ബോട്ട്സൊക്കെ കാണാം. ഇപ്പം നമുക്ക് ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്യണമെന്നൊന്നുമില്ല, നമുക്ക് ഇവിടെ വന്നിട്ടും ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഏത് ബോട്ട് വേണമെന്ന് പറഞ്ഞാൽ ചൂസ് ചെയ്യാം. നമ്മൾ ആ ബോട്ട് ഹൗസിലേക്ക് വരുന്ന വഴി തന്നെ കുറേ ആൾക്കാർ കൈയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും വേണമെങ്കിൽ ബുക്ക് ചെയ്യാം, ഇവിടെ വന്ന് ബോട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. പക്ഷേ ഞങ്ങൾക്ക് തോന്നുന്നു അത്രയും സമയം പോവും നമ്മളിങ്ങനെ ബോട്ടൊക്കെ നോക്കി സെലക്ട് ചെയ്യുമ്പോഴേക്കും. പിന്നെ ഞങ്ങളൊരു നൈറ്റ് സ്റ്റേ ആണ് ഇവിടെ. അപ്പോൾ മോർണിംഗ് നിങ്ങൾക്ക് വന്നിട്ട് ഈവനിങ് പോവാം, അല്ല നെക്സ്റ്റ് ഡേ മോർണിംഗ് പോവാം, അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതാണ് മേലെയുള്ള അടുത്തൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം അതേപോലെ തന്നെ സ്പേസൊക്കെ ഉള്ളൊരു റൂം തന്നെയാണ്. ടോയ്ലറ്റും എല്ലാം നല്ല ക്ലീനാണ്. പിന്നെ അവിടെ ടവലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത ബെഡ്റൂം. സോ ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അവർ ഫോട്ടോയിൽ വാട്സപ്പ് ചെയ്ത് അതേപോലെ തന്നെയായിരുന്നു കേട്ടോ എല്ലാം, ഒരു വ്യത്യാസവും. സീറ്റിംഗ് ഏരിയ ആയാലും അതിലെ എല്ലാം ഇവിടെ ഇതാ ഈ ഫോട്ടോസൊക്കെ അവർ അയച്ചിട്ടുണ്ടായിരുന്നു, സെയിം തന്നെയായിരുന്നു, ഒരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെയും നമുക്കൊരു വ്യൂ ഏരിയ ഉണ്ട് ബാക്കിൽ. അപ്പോൾ ഇവിടെ ഇരുന്ന് കുട്ടികൾക്കൊക്കെ ഇരുന്ന് കാണാം.
നല്ല ഭംഗിയായിരുന്നു കേട്ടോ ആ വ്യൂ കാണാനൊന്നും പറയാനില്ല. കാരണം അത്ര ഭംഗിയുണ്ടായിരുന്നു. അല്ലെ ബോട്ടുകൾ, ബോട്ട് ഹൗസ് എല്ലാം ഒരു ഡിഫറെൻ്റ് ടൈപ്സാണ്, ഓരോന്നും ഓരോ ടൈപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ലഞ്ച് ടൈമിൽ നമുക്ക് തന്ന ഫുഡൊക്കെ പറഞ്ഞാൽ സാമ്പാർ, ചോറ്, പൊരിയൽ, പിന്നെ അവർ ഫ്രഷ് മീനാണ് കേട്ടോ, ഇത് കരിമീനാണ്. അപ്പോൾ എല്ലാം അതും ഫ്രഷായിട്ട് അവരിൽ നിന്ന് ഓൾറെഡി റെഡിയാക്കി ഇട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഫാമിലി, ഇപ്പോൾ എല്ലാവരും കഴിക്കാനുള്ള റെഡിയായിട്ടിരിക്കുകയാണ്. നല്ല ഫുഡായിരുന്നു കേട്ടോ, അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാം ഉണ്ടായിരുന്നു, ചോറും ഉപ്പേരിയും എല്ലാം. പിന്നെ ഈവനിങ് ആയാൽ നമുക്ക് സ്നാക്സ് തരും, ചായ അതിൻ്റെ കൂടെ സ്നാക്സ്. ഇപ്പോൾ നമുക്ക് വടയോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അവരോട് നേരത്തെ പറഞ്ഞാൽ അവരുണ്ടാക്കി തരും. പിന്നെ ആണ് നമ്മുടെ ഡ്രൈവർ. അപ്പോൾ ഇത് കാണുന്ന പോലെ അല്ല കേട്ടോ, ഇത് ഹോണൊക്കെ ഉണ്ട്, തിരിക്ക. നമുക്ക് ആദ്യം അറിയില്ലായിരുന്നു, എവിടുന്നും ഒരു സൗണ്ട് കേട്ടപ്പോഴാണ് മനസ്സിലാവും ഇതിനൊരു ഹോണൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ബസ്സിലൊക്കെ ഉള്ള പോലെ തന്നെ നമ്മുടെ ബോട്ടിലും ഉണ്ട് ഹോണൊക്കെ. ഇത് കണ്ടോ, നമുക്ക് അടുത്തെല്ലാം വീടുകളൊക്കെ ആയിട്ട്, അതായത് വീടും വെള്ളവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അത്ര അടുത്തായിട്ടാണ് വീടും കായലും തമ്മിൽ. അപ്പോൾ നമ്മുടെ ഒരു ബെഡ്റൂമിൽ നിന്നുള്ള വ്യൂ എന്ന് പറയണത് ഇതാണ് കേട്ടോ, കായലും അതിൻ്റെ ആ സീനറിയൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതും കാണാൻ ഒരു ഭംഗി തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിന്നർ, ചപ്പാത്തി, ചിക്കൻ കറി, അങ്ങനെ ചോറ്, പിന്നൊരു ഉപ്പേരി കൂടിയുണ്ട്. അപ്പോൾ ഡിന്നറും എല്ലാവർക്കും ഇഷ്ടമായി. ഇപ്പം നമുക്ക് ബിരിയാണി വേണമെങ്കിൽ നമുക്ക് അവർക്ക് സാധനങ്ങളൊക്കെ വാങ്ങി കൊടുത്താൽ അവരത് ഉണ്ടാക്കി തരും. നമ്മൾ പിന്നെ ചപ്പാത്തി മതി എന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാവരും സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട് ഫുഡ്. അപ്പോൾ ചപ്പാത്തി മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളതാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് മോർണിംഗ് വ്യൂ ആണ് കേട്ടോ. അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ നേരത്തെ എണീറ്റാൽ നമുക്ക് മോർണിംഗ് വ്യൂ അടിപൊളിയായിട്ട് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. ശരിയാണ്. ഇപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ, അത് ഇഡ്ഡലി, സാമ്പാർ, ചട്നി, അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് അവർ. ഒരു ഏകദേശം രണ്ട് ബോട്ടിന് പോവാം. ചുറ്റും നമുക്ക് കാണാം വീട്, പിന്നെ കുറേ മരങ്ങൾ. ഇതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നിങ്ങളത് പോയാൽ തന്നെ ആസ്വദിക്കണം. ഒരു ദിവസം ഫാമിലി ആയിട്ട് പോവുക, അതായത് എക്സ്ട്രാ ബെഡൊക്കെ അവർ തരും കേട്ടോ. നമുക്കിപ്പോൾ എക്സ്ട്രാ ആൾക്കാരുണ്ടെങ്കിൽ കൂടെ എക്സ്ട്രാ രണ്ട് മൂന്ന് ബെഡുകൾ, പില്ലോ എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ പിന്നെ അത് നമുക്ക് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വൺ ഡേ സ്റ്റേക്ക് അവർ ചാർജ് ചെയ്തത് ഒരു 12,000 റുപ്പീസാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഈ ബോട്ട് ഹൗസ്, ഞങ്ങൾ പോയ ബോട്ട് ഹൗസ് തന്നെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ഞാനത് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഈ ബോട്ട് ഹൗസിൻ്റെ ആലപ്പിയിൽ നിന്നുള്ള സൈറ്റുകൾ കുറേ ഉണ്ടാവും, അപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടം പോലെ സെലക്ട് ചെയ്യാം. അപ്പോൾ ഫാമിലി ആയിട്ട് എല്ലാവരും പോവുക, ഇത്രയും മനോഹരമായ കാഴ്ചകളും അതേപോലെ തന്നെ ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ ബോട്ട് ഹൗസ്. കാരണം കായലിൽ നമ്മൾ അത്രയും ഒരു ഫുൾ ഡേ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും നല്ല രസമാണ്, കാറ്റും അവിടുത്തെ സീനറി എല്ലാം കൊണ്ടും നമുക്ക് ഹാപ്പിയാവും. ഇപ്പോൾ എല്ലാവരും പോവുക, എൻജോയ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയായി കാണുന്നതുവരെ ബൈ ബൈ, ടേക്ക് കെയർ.